ആർഡിഡി ഓഫീസിൽ പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ കെ എസ് യു പ്രതിഷേധം നടത്തിയിരുന്നു. ഇപ്പോൾ ആ പ്രതിഷേധത്തിൽ പോലീസ് പ്രവർത്തകരെ നീക്കാനുള്ള ശ്രമം നടത്തുകയാണ്. പി എൽ കിരൺ വിശദാംശങ്ങളുമായി ചേരുകയാണ്. കിരൺ, ഈ വിദ്യാർത്ഥികൾ പ്ലസ് വൺ സീറ്റിൽ പ്രവേശനം കാംക്ഷിക്കുന്ന വിദ്യാർത്ഥികളടക്കം നീക്കുകയാണോ പോലീസ്? കിരൺ, അനൂപ്, ഇപ്പോൾ ഉപരോധിച്ച കെ എസ് യു പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏതാണ്ട് അരമണിക്കൂറോളം സമയമായി കെ എസ് യു പ്രവർത്തകർ ഇപ്പോൾ ആർ ഡി ഡി ഓഫീസിൽ ഉപരോധ സമരം നടത്തുകയായിരുന്നു. പ്ലസ് വൺ സീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു സമരം. ഇപ്പോൾ പോലീസ് ബലം പ്രയോഗിച്ച് ഈ ഘട്ടത്തിലും കെ എസ് യു പ്രവർത്തകരെ താഴേക്ക് കൊണ്ടു പോവുകയാണ്. ടൗൺ ഡിപ്പാർട്ട്മെന്റിലുള്ള പോലീസ് സംഘമാണ് പ്രവർത്തകരെ ഇവിടെ നിന്നും ബലം പ്രയോഗിച്ച് നീക്കുന്നത്. രണ്ട് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും എ+ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് പോലും പ്ലസ് വൺ സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് അത്തരത്തിലുള്ള രണ്ട് വിദ്യാർത്ഥികൾ, അതായത് മുഴുവൻ എ+ കിട്ടിയ രണ്ട് വിദ്യാർത്ഥികളുമായിട്ടാണ് കെ എസ് യു പ്രവർത്തകർ റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലേക്ക് രാവിലെ എത്തിയത്. ഈ വിദ്യാർത്ഥികൾക്ക് സീറ്റ് കിട്ടാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഉയർത്തി. ഇതിനൊരു മറുപടി ലഭിക്കും വരെ ഇവിടെ കുത്തിയിരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കെ എസ് യു പ്രവർത്തകർ കെ എസ് യുടെ ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജിന് നേരിട്ടുള്ള 15 പ്രവർത്തകർ ഇവിടെ കുത്തിയിരുന്നത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പ്രവർത്തകരുമായും നേതാക്കളുമായി ആദ്യം ചർച്ച നടത്തിയെങ്കിലും അവർ ഇവിടെ നിന്ന് പോകാൻ തയ്യാറായില്ല. അതിന് ശേഷമാണ് ഇപ്പോൾ കൂടുതൽ പോലീസ് സ്ഥലത്തേക്കെത്തി കെ എസ് യു പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇതൊരു രണ്ടു തലക്കെട്ടിന്റെ മുകൾ നിലയിലാണ് ഈ ആർ ഡി ഡി ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നും പ്രവർത്തകരെ ഇപ്പോൾ വലിച്ചെഴുത്ത് താഴേക്ക് കൊണ്ടുപോവുകയാണ്. കൂടുതൽ പോലീസ് സന്നാഹം ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നേതാക്കളെ ഒന്നൊന്നാകെ ഇപ്പോൾ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് താഴേക്ക് കൊണ്ടുപോവുകയാണ്. മുഴുവൻ പ്രവർത്തകരെയും അല്പസമയത്തിനകം തന്നെ നീക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശക്തമായ പ്രതിഷേധം ഉയർത്താൻ കെ എസ് യുടെ സംസ്ഥാന കമ്മിറ്റി തന്നെ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. മലബാറിലെ ജില്ലകളിൽ കെ എസ് യു ക്ഷമിക്കണം മലബാറിലെ ജില്ലകളിൽ പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് സമരം ശക്തമാക്കാനാണ് തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കെ എസ് യു പ്രവർത്തകർ ഇന്ന് ഈ പ്ലസ് വൺ സീറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികളുമായി വന്ന് സമരത്തിൽ ഇറങ്ങിയത്. ഈ അവരുടെ മാർക്ക്ഷീറ്റിന്റെ കോപ്പി അടക്കം ഉയർത്തിക്കാട്ടി മുഴുവൻ എ+ കിട്ടിയ വിദ്യാർത്ഥികൾ എന്താ വിഷയം സാർ അറിയോ? എന്നെ കൊണ്ടുപോണ്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ കോഴിക്കോട് ആർ ഡി ഡി ഓഫീസിന് മുന്നിലായിരുന്നു കെ എസ് യു പ്രതിഷേധം. പ്ലസ് വണ്ണിൽ ഇപ്പോൾ 10-ാം ക്ലാസ്സിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികളുടെ അടക്കം അണിനിരത്തിയാണ്. അവിടെ മാർക്ക് ലിസ്റ്റ് ഉയർത്തിപ്പിടിച്ചാണ് കെ എസ് യുടെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇപ്പോൾ കെ എസ് യു പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മലബാറിൽ വലിയ പ്രതിസന്ധിയാണ്. പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട് ലീഗും UDF ഘടകകക്ഷികളും ഒക്കെയും ഉയർത്തുന്നതിൽ ഏറ്റവും ഒടുവിലത്തെ വിഷയമായിട്ടാണ് ഇപ്പോൾ അലോട്ട്മെന്റ് പ്രക്രിയക്കിടയിൽ 3 വിദ്യാർത്ഥികളടക്കം അണിനിരത്തി കെ എസ് യു വ്യത്യസ്ത സമരവുമായി രംഗത്തെത്തിയത്. എന്നാൽ ആ സമരത്തിൽ നിന്നൊക്കെ പോലീസ് നടപടിയാണ്. കെ എസ് യു പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. മാർക്ക് ലിസ്റ്റുമായി എത്തിയ വിദ്യാർത്ഥികൾ ഇപ്പോഴും ഓഫീസിൽ തന്നെയുണ്ട്. പി എൽ കിരൺ തുടരുകയാണ്. കിരൺ, കെ എസ് യു പ്രവർത്തകരെ ആകെ നീക്കം ചെയ്യുന്നു. ആ 3 വിദ്യാർത്ഥികൾക്കെതിരെ ഈ പോലീസ് നടപടിയുണ്ടോ? ഇതിന്റെ
ഇപ്പോൾ മുഴുവൻ വിദ്യാർത്ഥികളെയും ഇപ്പോൾ ആർ ഡി ഡി ഓഫീസിൽ നിന്നും ഒഴിപ്പിച്ചിട്ടുണ്ട്, പുറത്തേക്ക് മാറ്റി. ഇതിൽ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് വി ടി സുരേന്ദ്രനെ വലിച്ചെഴിച്ചാണ് പുറത്തേക്ക് കൊണ്ടുപോയത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കെ എസ് യു പ്രവർത്തകരുടെയും നേതാക്കളുടെ ഭാഗത്ത് വലിയ ചെറുത്തുനിൽപ്പ് ഉണ്ടാകുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ വിഷയം ഉയർത്തിക്കട്ടിക്കൊണ്ട് നടത്തിയ പ്രതിഷേധത്തിലെ പോലീസ് ഇത്തരത്തിൽ കൈകാര്യം ചെയ്ത് ശരിയല്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് കെ എസ് യുവിന്റെ വലിയ പ്രതിഷേധം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ മുഴുവൻ പ്രവർത്തകരെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെയും പോലീസ്.